കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ രാമ ഹരേ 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 കൃഷ്ണ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ പ്രണാമം. മാതാജി കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭൂമി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഒന്നാമത്തെ സ്കന്ധം 19ാമത്തെ അധ്യായം നമ്മളിനി ബാക്കിയാണ് അറിയാനുള്ളത്. അപ്പൊ ഇന്നലെ എടുത്ത ഭാഗത്ത് നമ്മൾ എന്താ കണ്ടത്? നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര്, ശുദ്ധ അതീന്ദ്രിയമായിട്ടുള്ള അജ്ഞാനമുള്ള ശുദ്ധ ഭക്തന്മാര് ഭൗതികമായ ലോകത്ത് അവതരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടല്ല അവർ അവതരിക്കുന്നത്. നമ്മളെ പോലുള്ള പതിതാത്മാക്കളെ തിരിച്ച് മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് രക്ഷകനായിട്ടാണ് അവർ അവതരിക്കുന്നതെന്ന് പറഞ്ഞു അല്ലെ. നമ്മള് അങ്ങനെയുള്ളവര് വരുന്നത് പതിതാത്മാക്കൾ, അതായത് മറ്റുള്ളവരെ ഈ ഭൗതിക ലോകത്ത് നിന്ന് മോചിപ്പിക്കാനുള്ള രക്ഷകനായിട്ടാണ് അവര് അവതരിക്കുന്നത്. ശുദ്ധ ഭക്തന്മാര് അവതരിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ് ഭൗതിക ലോകത്തിലേക്ക് വരുന്നത്. അല്ലാതെ നമ്മുടെ പോലുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടല്ല അവര് വരുന്നതെന്ന് കണ്ടു. പിന്നത്തെ ശ്ലോകത്തില് പരീക്ഷത്ത് മഹാരാജാവ് 2 ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ഋഷിമാരുടെ അടുത്ത്. എന്തൊക്കെയാ ചോദിക്കുന്നത്? 2 ചോദ്യങ്ങള്. ഒന്ന്, ഏത് സാഹചര്യത്തിലും എല്ലാവരുടെയും കർത്തവ്യം എന്താണ് എന്നാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, മരണം ആസന്നനായ ഒരുവന്റെ മരണാസന്നനായിട്ടുള്ള ഒരുവന്റെ ആസന്നനായിട്ടുള്ള കർത്തവ്യം എന്താണെന്നാണ് രണ്ടാമത്തെ ചോദ്യം. അപ്പൊ 2 ചോദ്യങ്ങളാണ് പരീക്ഷത്ത് മഹാരാജാവ് ചോദിച്ചത് ഋഷിമാരുടെ അടുത്ത്. പക്ഷെ ആ ഋഷിമാർക്ക് ആ ചോദ്യങ്ങൾക്ക് ഏകകണ്ഠേന ഒരേപോലെ ഉത്തരം നൽകാനായിട്ട് എല്ലാവർക്കും സാധിച്ചില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവര് ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്ന സമയത്താണ് ആ സമയത്താണ് ആര് വരുന്നത്? ശുകദേവ മഹർഷി. മഹർഷിയെ കുറിച്ച് പറയുന്നത്. 5:30 തുടങ്ങുന്നു. 5:15 നിങ്ങളെ എടുത്തു നോക്കിയത്. ഹരേ കൃഷ്ണ. അപ്പൊ ശുകദേവ മഹർഷിയെ കുറിച്ച് പറയാണ്. അദ്ദേഹം എങ്ങനെയാണ് പറഞ്ഞത്? ഏത് വർണ്ണാശ്രമ വ്യവസ്ഥയില് ഏത് വർണ്ണത്തിലാണ്, ഏത് പദവിയിലാണെന്ന് പോലും ആർക്കും വ്യക്തമാക്കാത്ത തരത്തിലുള്ള വ്യക്തിയാണ്. മറ്റുള്ളവരെ അവഗണിക്കപ്പെടുന്ന തരത്തിലുള്ളതായിട്ടുള്ള വേഷം ധരിച്ചിട്ടാണ് ആരാഗതനായത്? ശുകദേവ മഹർഷി ആഗതനായത്. സ്ത്രീകളും കുട്ടികളൊക്കെ അല്ലെ അദ്ദേഹത്തെ വലഞ്ഞൊരു ഭ്രാന്തനെ പോലെയാണ് തോന്നിച്ചതെന്നാ പറയുന്നത് കാണുമ്പോ അല്ലെ. പിന്നെ വ്യാസദേവനായിരുന്നു അദ്ദേഹത്തിന് ഗുരു. പിതാവായിട്ടുള്ള വ്യാസദേവനിൽ നിന്നാണ് അദ്ദേഹം എന്ത് അഭ്യസിച്ചത്? ഭാഗവതം അഭ്യസിച്ചത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ അദ്ദേഹത്തെ കുറിച്ച് പറയാണ് ശുകദേവ മഹർഷിയെ കുറിച്ച്. 16 വയസ്സായിരുന്നു പ്രായം പറയുന്നുണ്ട്. എത്രയാണ്? 16 വയസ്സായിരുന്നു പ്രായം.
പ്രായം. പിന്നെ എല്ലാ അവയവങ്ങളും ആകർഷിക്കപ്പെട്ടതായിരുന്നു, അതിമനോഹരായിരുന്നു. അതെ, പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൈകള്, തുടകള്, തോളുകള് എടുത്തു പറയുന്നുണ്ട്, എല്ലാം ആകർഷകമായിട്ട് രൂപപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞു. അത്യന്തം വശ്യമായിട്ടുള്ളതും ആകാരഭംഗിയുള്ളതും ശംഖു പോലെ മനോഹരമായിരുന്നു അദ്ദേഹത്തിന്റെ കണ്ഠവും അദ്ദേഹത്തിന്റെ വദനമൊക്കെ എടുത്തു പറഞ്ഞു അല്ലെ. അദ്ദേഹത്തിനെ പിന്നെ ആദരിക്കുന്നത് പ്രായം കണക്കാക്കിയല്ല, അനുഭവജ്ഞാനം കൊണ്ടാണ് ആദരിക്കുന്നത്. അതൊരു പോയിന്റ് കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അനുഭവം കൊണ്ടാണ് ഓരോ വ്യക്തിയുടെ അനുഭവജ്ഞാനത്താലാണ്. അപ്പൊ ശുകദേവ ഗോസ്വാമിക്ക് 16 വയസ്സാണ് പ്രായം ഉണ്ടായിരുന്നെങ്കിലും അനുഭവജ്ഞാനത്തില് അവിടെ ഉണ്ടായിരുന്നവരെക്കാളും എല്ലാവരെക്കാളും ശ്രേഷ്ഠ ഋഷികളെക്കാളും മുമ്പിലായിരുന്നു ആര്? ശുകദേവ മഹർഷി എന്ന് നമ്മള് ഇന്നലത്തെ ഭാഗത്തില് 26ാമത്തെ ശ്ലോകത്തിൽ കണ്ടു. അതുവരെയാണ് നമ്മൾ എടുത്തത്. അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗൂഢചത്രും പൃഥുതുംഗ വക്ഷസാം ആവർത്തനാഭീം വലിവത്കുതരം ച. രണ്ടുപേരും അപ്പുറത്ത് അടുത്ത പേജിലാണ്. നമുക്ക് ഇത് രണ്ടും വായിച്ചിട്ട് അതിലേക്ക് പോകാം. നിഗൂഢചത്രും പൃഥുതുംഗ വക്ഷസ ആവർത്തനാഭീം വലിവത്കുതരം ച. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദിഗംബരം വക്രവികീർണ കേശം പ്രലംബബാഹും സമരോത്തമാഭം. ദിഗംബരം വക്രവികീർണ കേശം പ്രലംബബാഹും സമരോത്തമാഭം. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. നിഗൂഢ ആവരണം ചെയ്തു. ജത്രും ഗ്രീവാസ്തി പൃഥു വിശാലമായ, തുങ്ക ഉയർന്ന അതായത് തടിച്ച, വക്ഷസം മാറിടം, ആവർത്ത ചുഴിഞ്ഞ ആഴമുള്ള, നാഭി വലിവത്കു അപഹൃതമായ, ഉദരം വയർ, ച ദിക് അംബരം വിവസ്ത്രനായി, വക്ത്ര ചുരുണ്ട, വികീർണ ചിന്നിച്ചിതറിയ, കേശം തലമുടി, പ്രലംബ നീണ്ട, ബാഹുക്കൾ, അമര ഉത്തമ ഈശ്വരന്മാരിൽ ഉത്തമൻ അഥവാ ദേവന്മാരിൽ ശ്രേഷ്ഠനായവൻ ശ്രീകൃഷ്ണൻ. അതായത് ആഭം വർണ്ണം അതായത് ആകാരം, വിവർത്തനം ഭാവാർത്ഥം ശില പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം അദ്ദേഹത്തിന്റെ ഗ്രീവാസ്തി മാംസളവും, മാറിടം ദൃഢവും വിസ്താരമേറിയതും, നാഭി ആഴമുള്ളതും, ഉദരം മനോഹരമാംവിധം നഗ്നമാക്കപ്പെട്ടതുമാണ്. അപ്പൊ ഇവിടെ പറയുന്നത് ജത്രു എന്ന് വെച്ചാൽ ഗ്രീവാസ്തി. എന്താണ് അതിന്റെ അർത്ഥം എന്നറിയാവോ? ജത്രു തോളല്ലെന്ന മാതാജി ഇതിനകത്ത് തോളിലെന്നുണ്ട് അല്ലെ. ഓക്കെ മാതാജി. അപ്പൊ ഇവിടെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഗ്രീവാസ്തി മാംസളവും, മാറിടം ദൃഢമായിട്ടുള്ളതും, വിസ്താരമേറിയതും, നാഭി ആഴമുള്ളതും, ഉദരം മനോഹരമാംവിധം നഗ്നമാക്കപ്പെട്ടതുമാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ ബാഹുക്കൾ നീളമുള്ളവയായിരുന്നു. ചുരുണ്ട മുടി, സുന്ദരവും വശ്യവുമായ മുഖത്ത് ചിന്നിച്ചീറി കിടന്നിരുന്നു. നഗ്നനായിരുന്ന അദ്ദേഹത്തിന്റെ ശരീരാകാര വർണ്ണങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റേതുപോലെ പ്രതിഫലിച്ചിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ശരീരം ശ്രീകൃഷ്ണ ഭഗവാന്റേതുപോലെ അദ്ദേഹത്തിന്റെ ശരീരം പ്രതിഫലിച്ചിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശീല പ്രഭുപാദിക്ക് ജയ്. അദ്ദേഹത്തിന്റെ ശാരീരിക ലക്ഷണങ്ങൾ അദ്ദേഹത്തെ സാധാരണ വ്യക്തിയിൽ നിന്നും വ്യത്യസ്തനാണെന്ന് സൂചിപ്പിക്കുന്നു. ശുകദേവ ഗോസ്വാമിയുമായി ബന്ധപ്പെടുത്തി വർണ്ണിച്ചിരിക്കുന്ന ശാരീരിക ലക്ഷണങ്ങളൊക്കെയും മുഖലക്ഷണങ്ങൾ പരിശോധിച്ച് സ്വഭാവ നിർണയം നടത്തുന്ന ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതും വിശിഷ്ട വ്യക്തിത്വങ്ങളിൽ മാത്രം കാണപ്പെടുന്ന അസാധാരണമായ ലക്ഷണങ്ങളുമാണ്. ശ്രീ ശുകദേവ ഗോസ്വാമി ദേവന്മാരുടെയും അർത്ഥദേവന്മാരുടെയും സർവചരാചരങ്ങളുടെയും കൂട്ടത്തിൽ
പരമശ്രേഷ്ഠനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശരീര ആകാരവർണ്ണങ്ങളുമായി സാമ്യമുള്ളവനായിരുന്നു. അപ്പോ അദ്ദേഹത്തിന്റെ സുഖദേവ ഗോസ്വാമിയുടെ ശാരീരിക ലക്ഷണങ്ങള് അദ്ദേഹം സാധാരണ വ്യക്തിയിൽ നിന്നും വ്യത്യസ്തനാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്. സുഖദേവ ഗോസ്വാമിയുമായിട്ട് ബന്ധപ്പെടുത്തി വർണ്ണിച്ചിരിക്കുന്ന ശാരീരിക ലക്ഷണങ്ങളൊക്കെയും തന്നെ മുഖലക്ഷണങ്ങൾ പരിശോധിച്ച് സ്വഭാവ നിർണയം നടത്തുന്ന ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതും വിശിഷ്ട വ്യക്തിത്വങ്ങൾ മാത്രം കാണപ്പെടുന്ന അസാധാരണമായ ലക്ഷണങ്ങളാണ്. അപ്പൊ ഇത് സാധാരണ വ്യക്തികളിൽ കാണുന്ന ലക്ഷണങ്ങളല്ല ആരിൽ കണ്ടിരുന്നത്? ഈ സുഖദേവ ഗോസ്വാമിയിൽ കണ്ടത്. സുഖദേവ ഗോസ്വാമി ദേവന്മാരുടെയും അർത്ഥദേവന്മാരുടെയും സർവചരാചരങ്ങളുടെയും കൂട്ടത്തിൽ പരമശ്രേഷ്ഠനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശരീരാകാര വർണ്ണങ്ങളുമായി സാമ്യമുള്ളവനായിരുന്നു. മാത്രമല്ല ഭഗവാൻ കൃഷ്ണന്റെ ആകാരത്തോട് സാമ്യമുള്ളതായിരുന്നു ആരുടെ ശരീരം? സുഖദേവ ഗോസ്വാമിയുടെ ശരീരം എന്നാണ് ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 28. ശ്യാമം സദാപി വയോങ്കലക്ഷ്മ്യ സ്ത്രീണാം മനോജ്ഞം രുചിരസ്മിതേന പ്രത്യുത്ഥിതാസ്മേ മുനയ സ്വസാന്യേഭ്യം തത്ലക്ഷണാജ്ഞ അഭിഗൂഢവർച്ചസം ശ്യാമ്യം സദാതീവ്യ വയോങ്കലക്ഷ്മ്യ സ്ത്രീണാം മനോജ്ഞം രുചിരസ്മിതേന പ്രത്യുത്ഥിതാസ്തേ മുനയാ സ്വസാന്യേഭ്യം തത്ലക്ഷണാജ്ഞ അഭിഗൂഢവർച്ചസം. ചൊല്ലിക്കോളൂ. കൃഷ്ണ നമോ ഭഗവതേ വാസുദേവായ. ശ്യാമം കാർവർണം സദാ എപ്പോഴും അപീവ്യ ധാരാളമായി വയ പ്രായം അംഗ ലക്ഷണങ്ങൾ ലക്ഷ്മ്യ വിഭൂതികളാൽ സ്ത്രീണാം സ്ത്രീജനങ്ങളുടെ മനജ്ഞം മനോജ്ഞം രുചിര മനോഹരമായ സ്മിതേന മന്ദഹാസം പ്രത്യുത്ഥിത എഴുന്നേറ്റു നിന്നു. തേ അവരെല്ലാവരും മുനയ മുനിമ സ്വയം ആസനേഭ്യ ആസനങ്ങളിൽ നിന്നും തത് അവർ ലക്ഷണജ്ഞ മുഖലക്ഷണ ശാസ്ത്രത്തിൽ നിപുണരായവർ അഭി പോലും ഗൂഢവർച്ചസം മൂടപ്പെട്ട അഥവാ ആവരണം ചെയ്യപ്പെട്ട മഹാത്മ്യങ്ങൾ. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അദ്ദേഹം ശ്യാമവർണ്ണനും യൗവനയുക്തനുമാകയാൽ മനോഹരനുമായിരുന്നു. അദ്ദേഹത്തിന്റെ ശാരീരകാന്തിയും വശ്യമായ പുഞ്ചിരിയും സ്ത്രീജനങ്ങളെ ആകർഷിച്ചു. ജന്മസിദ്ധമായ മഹാത്മ്യങ്ങളെ അദ്ദേഹം മറയ്ക്കുവാൻ ശ്രമിച്ചുവെങ്കിലും അവിടെ സന്നിഹിതരായിരുന്ന ശ്രേഷ്ഠന്മാർ സാമുദ്രിക ശാസ്ത്രത്തിൽ നിപുണരാകയാൽ അവർ ആസനങ്ങളിൽ നിന്നും എഴുന്നേറ്റ് അദ്ദേഹത്തെ ആദരിച്ചു. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താ പറഞ്ഞത്? അദ്ദേഹം ശ്യാമവർണ്ണനായിരുന്നു, യൗവനയുക്തനുമായിരുന്നത് കൊണ്ട് തന്നെ മനോഹരനുമായിരുന്നു. ആര്? സുഖദേവ ഗോസ്വാമി. അദ്ദേഹത്തിന്റെ ശാരീരിക കാന്തിയും അതുപോലെ തന്നെ വശ്യമായ പുഞ്ചിരിയും സ്ത്രീജനങ്ങളെ ആകർഷിച്ചു. ജന്മസിദ്ധമായ മഹാത്മ്യങ്ങള് അദ്ദേഹം മറയ്ക്കുവാൻ ശ്രമിച്ചെങ്കിലും അവിടെ സന്നിഹിതരായിരുന്ന ഋഷിമാരെല്ലാം ശ്രേഷ്ഠരായിരുന്നു. അപ്പൊ അവർക്ക് സാമുദ്രിക ശാസ്ത്രത്തിൽ നിപുണരായത് കൊണ്ട് അവരെന്ത് ചെയ്തു? അദ്ദേഹത്തെ കണ്ടപടി ആ ആസനത്തിൽ നിന്നും എഴുന്നേറ്റ് അദ്ദേഹത്തെ ആദരിച്ചു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 29. സാ വിഷ്ണുരാതോ അതിഥയ ആഗതായ തസ്മൈ സപര്യ ശിരസാ ജഹാര തതോ നിവൃത്ത ഹ്യബുധ സ്ത്രീയോർ
स्त्रियोर्भग महासने सोपविवेश पूजितः सा विष्णुरातोदितया आगताय तस्मै सपेज्य शिरसा जहार ततो निवर्ताह्य बुधा स्त्रियोर्भग महासने सोपविवेश पूजितः। हरे कृष्ण। चलो ഓം നമോ ഭഗവതേ വാസുദേവായ विष्णुरादो अतिदया अतोदितया തസ്മൈ സപര്യാം ശിരസാ ജഗാര അബുദാ സ്ത്രീയോ. ഹരേ കൃഷ്ണ. സ അദ്ദേഹം വിഷ്ണുരാത പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാൻ വിഷ്ണുവിനാൽ സദാ സംരക്ഷിക്കപ്പെടുന്നവൻ അതിഥിയായി തീരുക ആഗതായ അവിടെ ആഗതനായവൻ തസ്മൈ അദ്ദേഹത്തിന് സപര്യ മുഴുവൻ ശരീരത്തോടെയും ശിരസ വണങ്ങിയ ശിരസോടെയും ആജഹാര പ്രണാമങ്ങൾ അർപ്പിച്ചു. തഥ പിന്നീട് നിർത്തി ഹീം തീർച്ചയായും അബുദ്ധ അല്പബുദ്ധി സ്ത്രീകൾ അർഭക ബാലന്മാർ മഹാ ആസനെ ഉദാത്തമായ ഇരിപ്പിടം സ അദ്ദേഹം ഉപവിഷ്ടനായി പൂജിത ആദരിക്കപ്പെട്ട ശേഷം വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം വിഷ്ണുരാധൻ എന്നും അതായത് വിഷ്ണുവിനാൽ സദാ സംരക്ഷിതനായവൻ അറിയപ്പെടുന്ന പരീക്ഷിത്ത് മഹാരാജാവ് മുഖ്യ അതിഥിയായ ശുകദേവ ഗോസ്വാമിയെ സ്വീകരിക്കുന്നതിനായി ശിരസ് കുനിച്ച് വണങ്ങി ആ സമയം അദ്ദേഹത്തെ അനുഗമിച്ചിരുന്ന അജ്ഞരായ സ്ത്രീജനങ്ങളും ബാലന്മാരും ശുകദേവ ഗോസ്വാമിയെ പിന്തുടരുന്നത് അവസാനിപ്പിച്ചു. എല്ലാവരിലും നിന്നും ബഹുമാനാദരങ്ങൾ സ്വീകരിച്ച ശേഷം ശ്രീ ശുകദേവ ഗോസ്വാമി ഉദാത്തമായ തന്റെ ഇരിപ്പിടത്തിൽ ആസനസ്ഥനായി. അപ്പൊ വിഷ്ണുരാധൻ എന്നും ആരറിയപ്പെടുന്നുണ്ട്? പരീക്ഷിത്ത് മഹാരാജാവ് അറിയപ്പെടുന്നുണ്ട്. കാരണം വിഷ്ണുവിനാൽ സദാ സംരക്ഷിതനായവനാണ് ആര്? പരീക്ഷിത്ത് മഹാരാജാവ്. ആ പരീക്ഷിത്ത് മഹാരാജാവ് മുഖ്യ അതിഥിയായി വന്ന ശുകദേവ ഗോസ്വാമിയെ സ്വീകരിക്കുന്നതിനായിട്ട് ശിരസ് കുനിച്ച് വണങ്ങി. ആ സമയത്ത് അദ്ദേഹത്തെ അനുഗമിച്ചിരുന്ന അജ്ഞരായ സ്ത്രീജനങ്ങളും ബാലന്മാരും എല്ലാം ശുകദേവ ഗോസ്വാമിയെ പിന്തുടരുന്നത് അവസാനിപ്പിച്ചു. എല്ലാവരിൽ നിന്നും ബഹുമാനാദരങ്ങളെല്ലാം സ്വീകരിച്ച ശേഷം ശ്രീ ശുകദേവ ഗോസ്വാമി ഉദാത്തമായ തന്റെ ഇരിപ്പിടത്തിൽ ആസനസ്ഥനാവുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സമ്മേളനത്തിൽ ശുകദേവ ഗോസ്വാമി ആഗതനായപ്പോൾ ശ്രീല വ്യാസദേവനും നാരദനും മറ്റ് ഋഷി ശ്രേഷ്ഠരും ഒഴികെ ബാക്കി എല്ലാവരും ബഹുമാനാർത്ഥം എഴുന്നേറ്റ് നിന്നു. ഭഗവാന്റെ മഹാഭക്തനെ സ്വീകരിക്കുന്നതിൽ പ്രമുദിതനായിരുന്ന പരീക്ഷിത്ത് മഹാരാജാവ് ശിരസ് കുനിച്ച് ശുകദേവ ഗോസ്വാമിയെ സാഷ്ടാംഗം പ്രണമിച്ചു. ആശ്ലേഷിച്ചും കൈകൊടുത്തും തല കുലുക്കിയും വണങ്ങിയും വിശേഷിച്ചും പിതാവിനെയും നാരദമുനിയെയും പ്രണമിച്ചു കൊണ്ട് ശുകദേവ ഗോസ്വാമിയും സ്വാഗതവും ബഹുമാനാദരങ്ങളും കൈമാറി. അപ്രകാരം അദ്ദേഹത്തിന് സമ്മേളനത്തിൽ ഉദാത്തമായ അധ്യക്ഷ സ്ഥാനം നൽകി ആദരിച്ചു. രാജാക്കന്മാരും മഹർഷിമാരും അദ്ദേഹത്തെ അവിധം സ്വീകരിക്കുന്നത് കണ്ട് അദ്ദേഹത്തെ അനുഗമിച്ചിരുന്ന അല്പബുദ്ധികളായ സ്ത്രീജനങ്ങളും ബാലന്മാരും ഭയപ്പെടുകയും അത്ഭുതപ്പെടുകയും ചെയ്തു. അതിനാൽ അവർ ചപലമായ അവരുടെ ആ പ്രവൃത്തിയിൽ നിന്ന് പിൻവാങ്ങുകയും അപ്രകാരം എല്ലാം ശാന്തവും ഗംഭീര സമ്പൂർണവുമായി തീർന്നു. അപ്പോൾ ശുകദേവ ഗോസ്വാമി ആഗതനായപ്പോ ആ സമ്മേളനത്തില് ശുകദേവ ഗോസ്വാമി ആഗതനായ സമയത്ത് വ്യാസദേവനും നാരദ മഹർഷി ഒഴികെ മറ്റ് ശ്രേഷ്ഠരായിട്ടുള്ള ഋഷിമാരും ഒഴികെ ബാക്കി എല്ലാവരും എന്ത് ചെയ്തു? ബഹുമാനാർത്ഥം എഴുന്നേറ്റ് നിന്നു. ഭഗവാന്റെ മഹാഭക്തനെ സ്വീകരിക്കുന്നതിൽ പ്രമുദിതനായിരുന്ന പരീക്ഷിത്ത് മഹാരാജാവ് ശിരസ് കുനിച്ച് ശുകദേവ ഗോസ്വാമിയെ സാഷ്ടാംഗം പ്രണമിച്ചു.
അത് പിന്നെ ശുകദേവ മഹർഷി എങ്ങനെ ചെയ്തത്? ആശ്ലേഷിച്ചും കൈ കൊടുത്തും തല കുലുക്കിയും വണങ്ങിയും വിശേഷിച്ചും പിതാവിനെയും നാരദമുനിയെയും പ്രണമിച്ചുകൊണ്ട് ശുകദേവ ഗോസ്വാമിയും സ്വാഗതവും ബഹുമാനാദരങ്ങളും കൈമാറി. അപ്പൊ ശുകദേവ ഗോസ്വാമിയെ പരീക്ഷിത് മഹാരാജാവ് യഥാവിധി സ്വീകരിച്ചു. അതേപോലെ തന്നെ ശുകദേവ ഗോസ്വാമിയും എന്ത് ചെയ്തു? എല്ലാവരെയും സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് തന്റെ പിതാവിനെയും നാരദമുനിയെയും ഒക്കെ പ്രണമിച്ചുകൊണ്ട് അവർക്ക് സ്വാഗതവും ബഹുമാന ആദരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി. അപ്രകാരം അദ്ദേഹത്തിന് സമ്മേളനത്തിൽ ഉദാത്തമായ അധ്യക്ഷ സ്ഥാനം നൽകി ആദരിക്കുകയും ചെയ്തു. രാജാക്കന്മാരും മഹർഷിമാരും അദ്ദേഹത്തെ അവിധം സ്വീകരിക്കുന്നത് കണ്ട് അദ്ദേഹത്തെ അനുഗമിച്ചിരുന്ന അല്പബുദ്ധികളായ സ്ത്രീജനങ്ങളും ബാലന്മാരും ഭയപ്പെട്ടു. അപ്പോ അവർ അത്ഭുതപ്പെടുകയും ചെയ്തു. കാരണം കാഴ്ചയിൽ എങ്ങനെയായിരുന്നു? ഒരു ഭ്രാന്തനെ പോലെയാണെന്ന് നമ്മൾ പറഞ്ഞത് അല്ലെ നേരത്തെ. അതിനാൽ അവർ ചപലമായ അവരുടെ ആ പ്രവൃത്തിയിൽ നിന്നും പിൻവാങ്ങുകയും അപ്രകാരം എല്ലാം ശാന്തമാവുകയും ഗംഭീര സമ്പൂർണവും ആയിത്തീരുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ശ്ലോകം 30. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. സാംവൃത തത്ര മഹാൻ മഹീയസാം ബ്രഹ്മർഷി രാജർഷി ദേവർഷി സംഘൈ വ്യരോചതാലം ഭഗവാൻ യഥേന്ദുർഗ്രഹർ ഗ്രഹർഷതാരാനികരൈ പ്രഹീത. സാ സംവൃത തത്ര മഹാൻ മഹീയസാം ബ്രഹ്മർഷി രാജർഷി ദേവർഷി സംഘൈ വ്യരോചതാലം ഭഗവാൻ ഗ്രഹർഷതാരാനികരൈ പ്രഹീത. ചൊല്ല ശ്രീ ശുകദേവ ഗോസ്വാമി സംവൃത വലയം ചെയ്യപ്പെട്ട് തത്ര അവിടെ മഹാനായ മഹീയസാം അത്യന്തം ഉത്കൃഷ്ടനായവന്റെ ബ്രഹ്മർഷി രാജർഷി ദേവർഷി സംഘേ സമ്മേളനത്തിൽ വ്യരോചത തികച്ചും അർഹിക്കുന്ന അലം യോഗ്യനായ ഭഗവാൻ പ്രഭാവശാലിയായ യഥ പോലെ ഇന്ദു ചന്ദ്രൻ ഗ്രഹങ്ങൾ അതായത് ലോകങ്ങൾ ഋഷ സൂര്യചന്ദ്രൻ താരകാദികൾ സൂര്യനും ചന്ദ്രനും താരകാദികളും താര നക്ഷത്രങ്ങൾ നികരൈ സമ്മേളനത്തിൽ പരീത ചുറ്റപ്പെട്ട്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ചന്ദ്രനെ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ശൂന്യാകാശത്തിലെ അന്യവസ്തുക്കളും വലയം ചെയ്തിരിക്കുന്നത് പോലെ ബ്രഹ്മർഷികളും രാജർഷികളും ദേവർഷികളും ശ്രേഷ്ഠനായ ശുകദേവ ഗോസ്വാമിയെ വലയം ചെയ്തു. ഉജ്ജ്വല തേജസ്സുളവാക്കി അദ്ദേഹത്തിന്റെ സാന്നിധ്യം എല്ലാവരാലും ബഹുമാനിക്കപ്പെട്ടു. അപ്പൊ എപ്രകാരമാണോ ചന്ദ്രനെ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ശൂന്യാകാശത്തിലെ അന്യവസ്തുക്കളെല്ലാം വലയം ചെയ്തിരിക്കുന്നത്, അതേപോലെ ബ്രഹ്മർഷി രാജർഷി ദേവർഷി പിന്നെ അവരെല്ലാവരും ഈ ശ്രേഷ്ഠന്മാരിൽ ശ്രേഷ്ഠനായിട്ടുള്ള ശുകദേവ ഗോസ്വാമിയെ വലയം ചെയ്തു. ഉജ്ജ്വല തേജസ്സുളവാക്കി അദ്ദേഹത്തിന്റെ സാന്നിധ്യം എല്ലാവരാലും ബഹുമാനിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. ബഹുമാനിക്കപ്പെടുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ദിവ്യ വ്യക്തിത്വങ്ങളുടെ ആ മഹാസദസ്സിൽ ബ്രഹ്മർഷി വ്യാസദേവൻ, ദേവർഷി നാരദൻ, ക്ഷത്രിയ രാജാക്കന്മാരുടെ മഹാ അന്തകൻ പരശുരാമൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. അവരിൽ ചിലരൊക്കെ ഭഗവാന്റെ പ്രഭാവശാലികളായ അവതാരങ്ങളായിരുന്നു. ശുകദേവ ഗോസ്വാമി ബ്രഹ്മർഷി എന്നോ ദേവർഷി എന്നോ രാജർഷി എന്നോ അറിയപ്പെട്ടിരുന്നില്ല. മാത്രമല്ല അദ്ദേഹം നാരദനെയോ വ്യാസദേവനെയോ അല്ലെങ്കിൽ പരശുരാമനെ പോലെയോ ഉള്ള ഒരു അവതാരമായിരുന്നില്ല. അപ്പൊ ദിവ്യ വ്യക്തിത്വങ്ങളുടെ ആ മഹാസദസ്സില് ബ്രഹ്മർഷി വ്യാസദേവൻ ഉണ്ടായിരുന്നു, ദേവർഷി നാരദൻ ഉണ്ടായിരുന്നു,
പിന്നെ ആരാണ്? ക്ഷത്രിയ രാജാക്കന്മാരുടെ മഹാ അന്തകൻ പരശുരാമൻ തുടങ്ങിയവരൊക്കെ അവിടെ സന്നിഹിതരായിരുന്നു. അവരിൽ ചിലരൊക്കെ നമുക്കറിയാം ഭഗവാന്റെ പ്രഭാവശാലികളായിട്ടുള്ള അവതാരങ്ങളും കൂടിയായിരുന്നു. ശുകദേവ ഗോസ്വാമി ബ്രഹ്മർഷിയോ രാജർഷിയോ ദേവർഷിയോ എന്ന് അറിയപ്പെട്ടിരുന്നില്ല. മാത്രമല്ല അദ്ദേഹം നാരദനെ പോലെയോ വ്യാസദേവനെ പോലെയോ അല്ലെങ്കിൽ പരശുരാമനെ പോലെയുള്ള ഒരു അവതാരവുമായിരുന്നില്ല. ഇവരൊക്കെ അവതാരങ്ങളാണ് ഭഗവാന്റെ. പക്ഷെ ശുകദേവ ഗോസ്വാമി അങ്ങനെ ഒരു അവതാരവുമായിരുന്നില്ല. എന്നിട്ടും ബഹുമാനാദരങ്ങളിൽ അദ്ദേഹം അവരെക്കാൾ മുന്നിട്ട് നിന്നു. പക്ഷെ എന്നിട്ട് കൂടി ബഹുമാനാദരങ്ങളില് അദ്ദേഹം അവരെക്കാൾ മുന്നിട്ട് നിന്നു. കാരണം ശ്രേഷ്ഠ ഗുണങ്ങൾ ഉയർന്ന തോതിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ലോകത്തിൽ സ്വയം ഭഗവാനേക്കാൾ ഭഗവത് ഭക്തന്മാരെ ആരാധിക്കുന്നുവെന്ന് ഇത് അർത്ഥമാക്കുന്നു. ആകയാൽ ശുകദേവ ഗോസ്വാമിയെ പോലുള്ള ഒരു ഭക്തന്റെ പ്രാധാന്യം ആരും ഒരിക്കലും വില കുറച്ച് കാണരുത്. അപ്പൊ നമുക്ക് എന്താ മനസ്സിലാക്കുന്നത്? ബഹുമാനാദരങ്ങളിൽ ഭഗവാന്റെ അവതാരങ്ങളെക്കാളും ആദരം അവിടെ ആർക്ക് കിട്ടിയിരുന്നു? ശുകദേവ ഗോസ്വാമിക്ക് കിട്ടി. ശ്രേഷ്ഠ ഗുണങ്ങൾ ഉയർന്ന തോതിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ലോകത്തില് ഭഗവാനേക്കാളും സ്വയം ഭഗവാനേക്കാളും ഭഗവാന്റെ ഭക്തന്മാരെ ആരാധിക്കുന്നത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ശുകദേവ ഗോസ്വാമിയെ പോലുള്ള ഒരു ഭക്തന്റെ പ്രാധാന്യം ആരും ഒരിക്കലും വില കുറച്ച് കാണാനായിട്ട് പാടുള്ളതല്ല. അപ്പൊ അത്രയും ശ്രേഷ്ഠനാണ് ആര്? ശുകദേവ ഗോസ്വാമി. അതേപോലത്തെ ഭക്തന്മാരെ നമ്മൾ ഒരിക്കലും വില കുറച്ച് കാണാൻ പാടില്ല. കാഴ്ചയിൽ ഇപ്പൊ നമുക്ക് തോന്നാം അവരെ നമുക്ക് അങ്ങനെ തോന്നണം എന്നില്ല. കണ്ടു കഴിഞ്ഞാൽ വലിയ ഭക്തന്മാരുടെ ലക്ഷണമാണ് അല്ലെ, ഉയർന്ന ഭക്തന്മാര്. പക്ഷെ നമ്മൾ ഒരിക്കലും അവരെ വില കുറച്ച് കാണരുത്. അടുത്ത ശ്ലോകം 31. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 31. പ്രശാന്തമാസീനം അകുണ്ഠമേതസം ആസീനമകുണ്ഠമേതസം മുനിം നൃപോ ഭാഗവതോപ്യുപേത്യ പ്രണമ്യ മൂർധനാവാഹിതാകൃതാഞ്ജലിർ നത്വാ സൂനൃതയാന്വ പൃച്ഛത് പ്രശാന്തമാസീനമകുണ്ഠമേതസം മുനി നൃപോ ഭാഗവതോപ്യുപേത്യ പ്രണമ്യ മൂർധനാവാഹിതാകൃതാഞ്ജലിർ നത്വാ ഗിരാ സൂനൃത കൃഷ്ണ. പ്രശാന്തം പൂർണമായും ശാന്തമായി, ആസീനം ആസനസ്ഥനായിക്കൊണ്ട്, അകുണ്ഠ നിർവിഷ്കം, മേധസം പര്യാപ്തമായ ബുദ്ധിയുള്ളവൻ അഥവാ പൂർണ്ണജ്ഞാനമുള്ളവൻ, മുനി മുനിക്ക്, നൃപ പരീക്ഷിത്ത് മഹാരാജാവ്, ഭാഗവത മഹാഭക്തൻ, അപ്യുപേത്യ അദ്ദേഹത്തെ സമീപിച്ച്, പ്രണമിച്ചു, മൂർധന ശിരസ് കുനിച്ച്, അവഹിത യഥോചിതമായി, കൃത അഞ്ജലി കൂപ്പുകൈകളോടെ, നത്വ സവിനയം, ഗിര വാക്കുകളാൽ, സുനൃദയ മധുരമൊഴിയാൽ, അന്വബ്രിജ് അന്വേഷിച്ചു, വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഋഷി ശ്രീ ശുകദേവ ഗോസ്വാമി സ്വസ്ഥമായി ആസനസ്ഥനായിക്കൊണ്ട് ഏത് ചോദ്യത്തിനും തികച്ചും ശാന്തമായി ബുദ്ധിപരമായും നിർവിശങ്കം ഉത്തരം പറയാൻ തയ്യാറായി. മഹാഭക്തനായ പരീക്ഷിത്ത് മഹാരാജാവ് അദ്ദേഹത്തിന്റെ സമീപം ചെന്ന് ശിരസ് കുനിച്ച് പ്രണമിക്കുകയും കൂപ്പുകൈകളോടെ മധുരമൊഴിയാൽ സവിനയം ഇപ്രകാരം ആരായുകയും ചെയ്തു. അപ്പൊ ഋഷി ശ്രീ ശുകദേവ ഗോസ്വാമി സ്വസ്ഥമായിട്ട് ആസനസ്ഥനായിക്കൊണ്ട് ഏത് ചോദ്യത്തിനും തികച്ചും ശാന്തമായിട്ടും ബുദ്ധിപരമായിട്ടും നിർവിശങ്കം ശങ്കകളൊന്നില്ലാതെ ഉത്തരം പറയാനായിട്ട് അദ്ദേഹം തയ്യാറായി. അപ്പൊ മഹാഭക്തനായിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവ് അദ്ദേഹത്തിന്റെ സമീപം ചെന്ന് ശിരസ് കുനിച്ച് പ്രണമിച്ചുകൊണ്ട് കൂപ്പുകൈകളോടെ മധുരമൊഴിയാൽ സവിനയം ഇപ്രകാരം ആരായുകയും ചെയ്തു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇപ്പോൾ ഒരു ആചാര്യൻ സംശയങ്ങൾ ആരായുന്നതിനായി പരീക്ഷിത്ത് മഹാരാജാവ് ഇപ്പോൾ സ്വീകരിച്ച ഇംഗിത പ്രകടന രീതി, ഒരു ആചാര്യനോട് സംശയങ്ങൾ ആരായുന്നതിനായി പരീക്ഷിത്ത് മഹാരാജാവ് ഇപ്പോൾ സ്വീകരിച്ച
ഇംഗിത പ്രകടന രീതി ധർമാനുശാസനങ്ങളുടെ അടിസ്ഥാനത്തിൽ തികച്ചും അനുയോജ്യമാണ്. അതീന്ദ്രിയ ശാസ്ത്രം ഗ്രഹിക്കുന്നതിന് ഒരുവൻ ആത്മീയാചാര്യനെ സവിനയം സമീപിക്കണമെന്ന് ധർമ്മശാസ്ത്രങ്ങൾ അനുശാസിക്കുന്നു. പരീക്ഷിത്ത് മഹാരാജാവ് ഇപ്പോൾ മൃത്യുവിനെ അഭിമുഖീകരിക്കാൻ സജ്ജനായി കഴിഞ്ഞു. 7 ദിനങ്ങൾക്കകമെന്ന ഹ്രസ്വമായ കാലയളവിനുള്ളിൽ ഭഗവത് ധാമത്തിനുള്ളിൽ പ്രവേശിക്കാനുള്ള പ്രക്രിയ എന്തെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കേണ്ടതുണ്ടായിരുന്നു. അത്തരം പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ആത്മീയ ഗുരുവിനെ സമീപിക്കേണ്ടത് ഒരുവന്റെ ആവശ്യമാകുന്നു. ഒരുവന് ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ആവശ്യമുണ്ടാകാത്തിടത്തോളം അവന് ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കേണ്ട ആവശ്യമേ ഉണ്ടാകുന്നില്ല. ആത്മീയ ഗുരുവിന്റെ മുന്നിൽ ചോദ്യം അവതരിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയാത്ത ഒരുവൻ അദ്ദേഹത്തെ സന്ദർശിക്കുന്നതിൽ ഒരു കാര്യവുമില്ല. അപ്പൊ ഒരു ആചാര്യനോട് സംശയങ്ങൾ ആരായുന്നതിനായിട്ട് പരീക്ഷിത്ത് മഹാരാജാവ് ഇപ്പോൾ സ്വീകരിച്ച ഈ പ്രകടന രീതി ധർമാനുശാസനങ്ങൾ അടിസ്ഥാനത്തിൽ തികച്ചും അനുയോജ്യമായിട്ടാണ് പറയുന്നത്. എങ്ങനെ നമ്മൾ ഭഗവത്ഗീതയിലും പഠിക്കുന്നുണ്ട് അല്ലെ, ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അതീന്ദ്രിയ ശാസ്ത്രം ഗ്രഹിക്കുന്നതിന് ഒരുവൻ ആത്മീയ ആചാര്യനെ സവിനയം സമീപിക്കണമെന്ന് ധർമ്മശാസ്ത്രങ്ങൾ അനുശാസിക്കുന്നു. അപ്പൊ ശാസ്ത്രങ്ങളിൽ പറയുന്നത് എന്ത് തന്നെയാണ്? നമ്മൾ ഇത്തരത്തിലുള്ള അതീന്ദ്രിയ ശാസ്ത്രങ്ങൾ ഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഒരു ആചാര്യനെ സമീപിക്കേണ്ടത് സവിനയം സമീപിക്കണം എന്നാണ് ശാസ്ത്രങ്ങളിൽ പറയുന്നത്. പരീക്ഷിത്ത് മഹാരാജാവ് ഇപ്പോൾ മൃത്യുവിനെ അഭിമുഖീകരിക്കുവാൻ സജ്ജനായി കഴിഞ്ഞു. 7 ദിനങ്ങൾക്കകം എന്ന ഹ്രസ്വമായ കാലയളവിനുള്ളിൽ ഭഗവാന്റെ ധാമത്തിനുള്ളിൽ പ്രവേശിക്കാനുള്ള പ്രക്രിയ എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കേണ്ടതുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തില് പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കേണ്ടത് ഒരുവന്റെ ആവശ്യമാകും. അതുകൊണ്ട് തന്നെ അപ്പൊ അദ്ദേഹം ഒരു ഗുരുവിനെ സമീപിക്കേണ്ടത് അത്തരത്തില് ഈ ഒരു സാഹചര്യത്തില് അദ്ദേഹത്തിന് അത്യാവശ്യമായിരുന്നു. തന്റെ ഒരുവന് ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ആവശ്യമുണ്ടാകാത്തിടത്തോളം കാലം അവന് ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കേണ്ട ആവശ്യമേ ഉണ്ടാകുന്നില്ല. അപ്പൊ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ആവശ്യം ഉണ്ടാകാത്തിടത്തോളം കാലം ഒരുവന് ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കേണ്ട ആവശ്യം ഉണ്ടാകുന്നില്ല. ആത്മീയ ഗുരുവിന്റെ മുന്നിൽ ചോദ്യം അവതരിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയാത്ത ഒരുവൻ അദ്ദേഹത്തെ സന്ദർശിക്കുന്നതിൽ ഒരു കാര്യവുമില്ല. അപ്പോ ഒരു ആത്മീയ ഗുരുവിന്റെ മുന്നിൽ എങ്ങനെയാണ് നമ്മുടെ സംശയങ്ങൾ തീർക്കേണ്ടത് എന്നറിയാത്തൊരു വ്യക്തി ആ ഗുരുവിനെ സമീപിക്കുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. ശുകദേവ ഗോസ്വാമിയിൽ ഒരു ആത്മീയ ഗുരുവിന് വേണ്ട എല്ലാ യോഗ്യതകളും പൂർണ്ണമായി സ്പഷ്ടമായിരുന്നു. അപ്പൊ ശുകദേവ ഗോസ്വാമിയിൽ എങ്ങനെയാണ് ഒരു ഗുരുവിന് വേണ്ട എല്ലാ യോഗ്യതകളും ആരിൽ ഉണ്ടായിരുന്നു? ശുകദേവ ഗോസ്വാമിയിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം പരീക്ഷിത്ത് മഹാരാജാവും അതായത് ആത്മീയ ഗുരുവും ശിഷ്യനും ശ്രീമദ് ഭാഗവതം എന്ന മാധ്യമത്തിലൂടെ പരിപൂർണത പ്രാപ്തമാക്കി. അപ്പോ ഗുരുവിനും ശിഷ്യനും രണ്ടുപേർക്കും എന്ത് സാധിച്ചു? ശ്രീമദ് ഭാഗവതം എന്ന ആ മാധ്യമത്തിലൂടെ പരിപൂർണത പ്രാപ്തമാക്കാനായിട്ട് പരീക്ഷിത്ത് മഹാരാജാവിനും സാധിച്ചു, ശുകദേവ ഗോസ്വാമിക്കും സാധിച്ചു. രണ്ടുപേരും സമ്പൂർണരായിരുന്നു. ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതം അഭ്യസിച്ചത് സ്വപിതാവ് വ്യാസദേവനിൽ നിന്നായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് അത് കഥനം ചെയ്യാനുള്ള ഒരവസരം ലഭിച്ചിരുന്നില്ല. പരീക്ഷിത്ത് മഹാരാജാവിന്റെ സമക്ഷം അദ്ദേഹം ശ്രീമദ് ഭാഗവതം കഥനം ചെയ്യുകയും രാജാവിന്റെ ചോദ്യങ്ങൾക്ക് നിർവിശങ്കം ഉത്തരമേകുകയും ചെയ്തു. അപ്രകാരം ഗുരുവിനും ശിഷ്യനും മോക്ഷം ലഭിച്ചു. അപ്പൊ ശുകദേവ ഗോസ്വാമി ഭാഗവതം അഭ്യസിച്ചത് നമ്മൾ ഇന്നലെ കണ്ടു തന്റെ പിതാവായിട്ടുള്ള വ്യാസദേവനിൽ നിന്നായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അത് കഥനം ചെയ്യാനായിട്ടുള്ള ഒരു അവസരം കിട്ടിയിരുന്നില്ല. ഇപ്പൊ പരീക്ഷിത്ത് മഹാരാജാവിന്റെ സമക്ഷം അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകുകയും അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവതം കഥനം ചെയ്യുകയും ചെയ്തു. അപ്രകാരം ഗുരുവിനും ശിഷ്യനും രണ്ടുപേർക്കും ഒരുപോലെ എന്ത് ലഭിച്ചു? മോക്ഷം ലഭിച്ചു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 32. ഓം നമോ ഭഗവതേ വാസുദേവായ. പരീക്ഷിത് ഉവാച അഹോ അത്യവയം ബ്രഹ്മൻ സത്സേവ്യ ക്ഷത്രബന്ധവഃ കൃപയാതിരൂപേണ ഭഗവദ്ഭിः തീർത്ഥകാകൃതഃ. അഹോ അത്യവയം ബ്രഹ്മൻ സത്സേവ്യ ക്ഷത്രബന്ധവഃ കൃപയാതിരൂപേണ ഭഗവദ്ഭിः തീർത്ഥകാകൃതഃ. ചൊല്ലാം.
നമോ വാസുദേവായ ശുതുവാച കൃഷ്ണ പരീക്ഷിത്ത് വാച പരീക്ഷിത്ത് പറഞ്ഞു അഹോ അഹോ അദ്യ ഇന്ന് വയം നാം ബ്രഹ്മൻ ഹേ ബ്രാഹ്മണ സത് സേവയ ഭക്തരെ സേവിക്കാൻ യോഗ്യതയുള്ള ക്ഷത്ര ഭരണവിഭാഗം ബന്ധവ മിത്രങ്ങൾ കൃപയ അങ്ങയുടെ കൃപയാൽ അതിഥി രൂപേണ അതിഥിയെ പോലെ ഭവദ്ഭി ഭഗവാനാൽ തീർത്ഥക തീർത്ഥാടന സ്ഥലങ്ങൾ പോലെ യോഗ്യമായ കൃത അങ്ങാൽ ചെയ്യപ്പെട്ടു വിവർത്തനം ഭാവാർത്ഥം ശിലപ്രപാദിക്ക് ജയ് വിവർത്തനം മഹാഭാഗനും ഭാഗ്യവാനുമായ പരീക്ഷിത്ത് മഹാരാജാവ് പറഞ്ഞു ഹേ ബ്രാഹ്മണ അങ്ങ് ഇവിടെ ഞങ്ങളുടെ അതിഥിയായി എത്തിച്ചേർന്നത് അങ്ങയുടെ ദിവ്യകാരുണ്യം നിമിത്തമാണ്. അങ്ങയുടെ സാന്നിധ്യത്താൽ അങ്ങ് ഞങ്ങൾ എല്ലാവരെയും പരിശുദ്ധരാക്കുകയും പുണ്യസ്ഥലങ്ങൾ പോലെ പവിത്രരാക്കി തീർക്കുകയും ചെയ്തു. അപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവ് പറയാണ്, മഹാഭാഗനും ഭാഗ്യവാനുമായ പരീക്ഷിത്ത് മഹാരാജാവ് പറഞ്ഞ എന്താണ്, ഹേ ബ്രാഹ്മണ അങ്ങ് ഇവിടെ ഞങ്ങളുടെ അതിഥിയായിട്ട് എത്തിച്ചേർന്നത് അങ്ങയുടെ ദിവ്യകാരുണ്യ നിമിത്തമാണ് എത്തിച്ചേർന്നത്. അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങൾ എല്ലാവരും പരിശുദ്ധരായിപ്പെട്ടു എന്ന് മാത്രമല്ല പുണ്യസ്ഥലങ്ങളെ പോലെ പവിത്രരാക്കി തീർക്കുകയും ചെയ്തു എന്ന് പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് പറയാണ്. ഹരേ കൃഷ്ണ. നമുക്ക് ക്ലോസ് ചെയ്യാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ പഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദ ജയ്. ശ്രീല പ്രഭുപാദ് की जय, गुरुदेव की जय. നിത്തായ് ഗുരു ബ്രഹ്മാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. എല്ലാവരും സുഖായിരിക്കും.